പണ്ട് സ്കെയിലുകളൊക്കെ രൂപപ്പെടുന്നതിന് മുൻപ് നമ്മുടെ മുൻമുറക്കാർ ഉപയോഗിച്ചിരുന്ന അളവുകളിലൊന്നായിരുന്നു അങ്കുലം. ഒരു വിരലിൻ്റെ നീളമെന്നേ ഇതിനർത്ഥമുള്ളൂ. കാട്ടിലൊരു പുഴുവുണ്ടായിരുന്നു. ഒരങ്കുലം നീളമായിരുന്നു അതിൻ്റെ അളവ്. അങ്ങനെ താൻ ജന്മം കൊണ്ട് തന്നെ ഒരളവുകോലായി കരുതിയ അങ്കുലപ്പുഴു കാട്ടിലെ ജീവികളെ അളക്കുക തൻ്റെ ഒരു കടമയായി കരുതി. കണ്ടുമുട്ടുന്നവരെയൊക്കെ തടഞ്ഞു നിർത്തി കുറുകയും നെടുകയും ഇഴഞ്ഞു കയറും. ഒരങ്കുലം നീളം, അരയങ്കുലം വീതി എന്നൊക്കെ. പിന്നെ ഒരു ചിരി ചിരിക്കും. ആ ജീവികളെ വല്ലാതെ ചെറുതാക്കുന്ന ഒരു ചിരി. ഒരു ദിവസം അങ്കുലപ്പുഴുവിൻ്റെ വഴിയിലൂടെ ഒരു വാനമ്പാടി എത്തി. പതിവ് പോലെ ഈ കിളിയെയും തടഞ്ഞു നിർത്തി കുറുകയും നെടുകയും ഇഴഞ്ഞ് ഒരു പരിഹാസ ചിരിയോടെ പറഞ്ഞു, നിനക്ക് 1.5 അങ്കുലം നീളം, അരയങ്കുലം വീതി. വാനമ്പാടിക്ക് ഈ പരിഹാസം ഇഷ്ടമായില്ല. അതൊരു ഗാനം പാടി തുടങ്ങി. ആ പാട്ട് കേട്ട് ദൂരെ മലമുകളിൽ നിന്ന് മയിലുകൾ താഴേക്ക് നൃത്തം ചവിട്ടിയെത്തി. തടാകത്തിന് മുകളിൽ മത്സ്യങ്ങൾ തുള്ളി തുടിച്ചു നിന്നു. കാറ്റുപോലും വീശിയടിക്കാതെ ഒരു നിമിഷം നിശ്ചലമായി. ഗാനം നിലച്ചു. മയിലുകൾ മടങ്ങി. മത്സ്യങ്ങൾ ആഴങ്ങളിലേക്ക് മുങ്ങി. കാറ്റ് വീശി തുടങ്ങി. വിസ്മയപൂർവ്വം നിൽക്കുന്ന പുഴുവിനോട് വാനമ്പാടി ചോദിച്ചു, പറയൂ അങ്കുലപ്പുഴുവേ, നിന്റെ ഏത് അളവുകോലുകൾക്ക് ഈ സംഗീതത്തെ അളക്കാനാകും? ആരെയും അളന്നുകൂടാ. ആരറിഞ്ഞു നമ്മൾ അളക്കുന്നവർ ഉള്ളിലൊരു സംഗീതം ഒളിപ്പിച്ച് വെച്ചിട്ടില്ല എന്ന്? അങ്കുലം